ഡിയേഴ്സ്, നമസ്കാരം. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം നിങ്ങൾ ഒരുപാട് ആൾക്കാർ എന്നോട് കുറേ പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് നിമ്മി ഒരു മേക്കപ്പ് ലുക്ക് ചെയ്തിട്ട് എത്ര നാളായി എന്ന്. ശരിയാണല്ലോ, ഞാനും വിളിച്ചു കുറേ നാളായി ഒരു മേക്കപ്പ് ലുക്ക് ചെയ്തിട്ട്. സോ കാഷ്വലി പുറത്ത് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മേക്കപ്പ് ലുക്ക് ആയാലോ ഇന്ന്. മിനിമൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഒരു ക്ലീൻ ലുക്കിൽ നമുക്ക് എങ്ങനെ പുറത്ത് പോകാം, ഓഫീസിലും അതേപോലെ തന്നെ കോളേജിലും. നമ്മൾ പെട്ടെന്നൊന്ന് കാഷ്വൽ ഡേ ഔട്ടിന് പോവുകയാണെങ്കിലും ഒക്കെ ഈ ഒരു മേക്കപ്പ് മതി. സോ നമുക്ക് തുടങ്ങാം. ദേ ഈ ഒരു ലുക്കാണ് കേട്ടോ ഞാനിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്, ഒരു സിമ്പിൾ കുർത്തി ലുക്ക്. നല്ലതല്ലേ? അപ്പം നമുക്ക് ആദ്യം സ്കിൻ പ്രെപ്പ് ചെയ്യാം. സ്കിൻ പ്രെപ്പിലെ ആദ്യത്തെ സ്റ്റെപ്പ് എൻ്റെ ഒരു നല്ല മോയ്സ്ചറൈസർ ഇടുക. നല്ലോണം നമ്മളുടെ സ്കിന്നിന് ഹൈഡ്രേഷൻ തരുന്ന, നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആകുന്ന ഒരു മോയ്സ്ചറൈസർ. മേക്കപ്പ് ഇടുമ്പോൾ സ്കിൻ നല്ലോണം ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കേണ്ടത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞാൽ സ്റ്റെപ്പ് നമ്പർ 2, ഒരു നല്ല സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക കേട്ടോ. വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ലാതെ നമ്മുടെ ഫേസിന് നല്ലോണം പ്രൊട്ടക്ഷൻ തരുന്ന നല്ലൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. മിനിമം ഒരു SPF 50 എങ്കിലും ഉണ്ടാവുക, ബിക്കോസ് നമ്മളുടെ വെതർ നല്ല ചൂടാണ്, നല്ല സൺ എക്സ്പോഷർ ഉണ്ടാവും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. നല്ല ഒരു പ്രൈമർ അപ്ലൈ ചെയ്യുക കേട്ടോ, ബിക്കോസ് നമ്മൾ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് ചെയ്താലും ഹെവി മേക്കപ്പ് ചെയ്താലും പ്രൈമർ ഇട്ടിട്ട് വേണം തുടങ്ങാൻ. അപ്പം ഞാൻ സ്ഥിരം നല്ല ഹൈഡ്രേഷൻ തരുന്ന ഒരു പ്രൈമറാണ് യൂസ് ചെയ്യുക, ബിക്കോസ് എനിക്ക് ആ ഒരു വിത്തിൻ ഗ്ലോ, അതായത് സ്കിൻ ഇങ്ങനെ ഗ്ലോ ചെയ്യുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാലും. അതർ ദൻ മാറ്റ് ഫിനിഷ് ഞാൻ നല്ലൊരു ലിപ് ബാം കൂടി ഇട്ടിട്ടുണ്ട്, ബിക്കോസ് നമ്മുടെ ലിപ്പും നല്ലോണം ഹൈഡ്രേറ്റഡ് ആയിരിക്കണം. ഐബ്രോസ് ഞാൻ കോംബ് ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോൾ ഐബ്രോസ് ഇടുന്നതിന് മുന്നേ ഐബ്രോസ് നന്നായിട്ടൊന്ന് കോംബ് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടും ഒന്ന് കോംബ് ചെയ്യുക. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ എൻ്റെ ലിപ് ലൈനർ യൂസ് ചെയ്തിട്ട് ലിപ്പ് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. സോ ദാറ്റ് ലിപ്പ് നല്ല ഡിഫൈൻഡ് ആയിരിക്കും, ഫുള്ളറായിട്ട് തോന്നും. ഇനി നമുക്ക് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം. എന്തൊരു സന്തോഷമല്ലേ, കാരണം മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുക ലിപ്സ്റ്റിക് ഇടുമ്പോഴും ബ്ലഷ് ഇടുമ്പോഴുമാണ് കേട്ടോ. എനിക്ക് സാധാരണ നല്ല സ്മൂത്ത് ആൻഡ് ക്രീമി ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ആണ് ഇഷ്ടം. ലിപ്പ് ഡ്രൈ ഔട്ട് ആവുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. മോസ്റ്റ് ഓഫ് ദി ക്രീമി മാറ്റ് ലിപ്സ്റ്റിക്സ് എല്ലാം തന്നെ നമ്മുടെ ലിപ്സ് പെട്ടെന്ന് ഡ്രൈ ഔട്ട് ആക്കും ആൻഡ് ലോങ് ലാസ്റ്റ് ചെയ്യില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ഒരു ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ, റെഡി ടു മീറ്റ് മൈ ന്യൂ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഫ്രം മാമഎർത്ത്. മാമഎർത്ത് ഇൻട്രൊഡ്യൂസസ് ക്രീമി മാറ്റ് ലോങ് സ്റ്റേ ലിപ്സ്റ്റിക് ദാറ്റ് ഡെലിവേഴ്സ് എ ഹൈലി പിഗ്മെന്റഡ് ക്രീമി മാറ്റ് ടെക്സ്ചർ ദാറ്റ് ലാസ്റ്റ് ഫോർ 8 hours. ഇത് ബ്ലീഡ് പ്രൂഫ് ആണ്, ഫ്ലേക്ക് പ്രൂഫ് ആണ് ആൻഡ് ഓഫേഴ്സ് വൺ സ്ട്രോക്ക് ആപ്ലിക്കേഷൻ, അതും വിത്തൗട്ട് എനി ഡ്രൈനെസ്. ഇത് നമ്മുടെ ലിപ്സിന് ആ ഒരു ഇന്റൻസ് നറിഷ്മെന്റ് തരും. ഇതിൽ ഗുഡ്നെസ് ഓഫ് മിറുമുറു ബട്ടർ ആൻഡ് വൈറ്റമിൻ ഇ ഉണ്ട്, വിച്ച് പ്രിവെന്റ്സ് പിഗ്മെന്റേഷൻ. 03 പിങ്ക് റോസ് എന്നുള്ള ഷെയ്ഡാണ് കേട്ടോ ഞാൻ അപ്ലൈ ചെയ്യാൻ പോണേ. നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡ് കേട്ടോ. ഇതാണ് വൺ സ്ട്രോക്കിൽ വരുന്ന ഒരു ഷെയ്ഡ്. ഇനി കുറച്ചുകൂടി ഡാർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതില് ടോക്സിൻസ് ഓർ ഹാർംഫുൾ കെമിക്കൽസ് ഒന്നുമില്ല. സോ സേഫ് ടു യൂസ് എവറി ഡേ. ഇതിന്റെ ഒരു നോൺ ഡ്രൈയിങ് ഫോർമുല കാരണം നമുക്കിത് ഡെയിലി ബേസിൽ യൂസ് ചെയ്താലും കംഫർട്ടബിൾ ആയിരിക്കും. ഇത് ആപ്രിക്കറ്റ് ടോപ്പ് എന്നുള്ള ഒരു ഷെയ്ഡാണ്, ഒരു ബ്രൗൺ ഷെയ്ഡാണെന്ന് തോന്നുന്നു. നമുക്കിത് ട്രൈ ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ ബ്രൗൺ ഷെയ്ഡാണ്, നല്ല പിഗ്മെന്റഡ് ആണ്. ഐ റിയലി ലവ് ദിസ് വൺ. ഇത് നല്ലൊരു ഫ്ലാഷി റെഡ് ഷെയ്ഡാണ്, ഇൻ ദ ഷെയ്ഡ് റൂബി ക്രഷ്. ഇത് 9 മെസ്മറൈസിംഗ് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. അതെല്ലാം ഇന്ത്യൻ സ്കിൻ ടോൺസിന് സ്യൂട്ടബിൾ ആണ്. ബെസ്റ്റ് പാർട്ട് ഇസ് ഇതെല്ലാം സൂപ്പർ അഫോർഡബിൾ ആണ്, 399 rupees ഓൺലി. മാമഎർത്തിന്റെ പ്രൊഡക്ട്സ് എല്ലാം ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്ക എന്നിവയിൽ അവൈലബിൾ ആണ്. യൂസ് മൈ കൂപ്പൺ കോഡ് നിമി 2024 ടു ഗെറ്റ് 20% ഡിസ്കൗണ്ട് ഓൺ മാമഎർത്ത് വെബ്സൈറ്റ് ആൻഡ് ആപ്പ്. ലിങ്ക് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, പ്ലീസ് ഡു ചെക്ക് ഇറ്റ് ഔട്ട്. മാമഎർത്ത് ലിസൺസ് ടു യു. സോ അവരുടെ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇൻപുട്ട് പ്രകാരം അവരുടെ ഓണിയൻ ഷാംപൂ ഇംപ്രൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പ്ലസ് ദേ ആർ ഓൾവേസ് അപ്ഗ്രേഡിംഗ് ദർ പ്രൊഡക്ട്സ് ത്രൂ റിസർച്ച് ആൻഡ് ഇന്നോവേഷൻസ് ഫോർ ബെറ്റർ ക്വാളിറ്റി. ഇത് എവറിഡേ മേക്കപ്പ് ലുക്ക് ആയതുകൊണ്ട് ഞാൻ തുലിപ് മജന്ത എന്നുള്ളൊരു ഷെയ്ഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു ഡാർക്ക് മജന്ത ടോണാണ്, പക്ഷേ ഭംഗിയുണ്ട്. ഇനി ഞാൻ എൻ്റെ BB ക്രീം ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ ഇതൊരു ഫൗണ്ടേഷൻ ബേസ്ഡ് മേക്കപ്പ് ലുക്ക് അല്ല, ഇത് ഞാൻ എവറിഡേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ചെയ്തിട്ട് പോകുന്ന ഒരു 5 minute മേക്കപ്പ് ലുക്ക് ആണ്. ഇതൊരു ഹെവി ലുക്ക് അല്ല, ഭയങ്കര കവറേജ് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് BB ക്രീം ഇടുന്നത്. പിന്നെ നമ്മുടെ വെതറിനും BB ക്രീം ആണ് കേട്ടോ നല്ലത്. എൻ്റെ എനിക്ക് പേഴ്സണലി ടിൻഡ് BB ക്രീം, അതായത് ഫൗണ്ടേഷൻ മിക്സ് ചെയ്തിട്ടുള്ള ഒരുപാട് BB ക്രീംസ് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പ്രൊഡക്ട്സിന് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ റെസ്പോണ്ട് ചെയ്യാം. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ആവും. എപ്പോഴും ബ്ലെൻഡ് ചെയ്യുമ്പോൾ കൈകൊണ്ടും ചെയ്യാം, ബ്രഷ് കൊണ്ടും ചെയ്യാം, ബ്യൂട്ടി ബ്ലെൻഡർ യൂസ് ചെയ്യുകയും ചെയ്യാം. പക്ഷേ ബ്യൂട്ടി ബ്ലെൻഡർ എപ്പോഴും എനിക്ക് ശരിയാവില്ല.
അണ്ടർ ആയി കുറച്ചൊന്ന് കൊടുക്കുക. ഇനി നല്ലോണം അണ്ടറായി ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ ഒരു കൺസീലർ കൂടെ ജസ്റ്റ് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. എപ്പോൾ ഫേസ് ചെയ്യുമ്പോഴും കഴുത്തും കൂടെ മാച്ച് ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ പല ആൾക്കാരെയും നമ്മൾ കാണാറില്ലേ, മുഖം ഒരു ഷെയ്ഡും കഴുത്തൊരു ഷെയ്ഡും കൂടെ കിടക്കും. ഇതിപ്പോൾ ഞാൻ കുറേ പ്രൊഡക്ട്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്ര ടൈം എടുക്കുന്നത്. ആക്ച്വലി ഷാഡ വടയെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇറങ്ങി പോവാം കേട്ടോ. കുർത്തി ആയതുകൊണ്ട് കാജൽ ഞാനിത്തിരി ഡാർക്കായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് കണ്ണിൻ്റെ വാട്ടർ ലൈനിൽ മാത്രം കൊടുക്കുന്നുള്ളൂ. നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്താൽ മതി. കാജൽ ഇത്ര കട്ടി വേണ്ട, കുറച്ച് ലൈറ്റായിട്ട് മതി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇടുക. പക്ഷേ ലെറ്റ് മീ ടെൽ യു വൺ തിങ്, ഒരു സീക്രട്ട് പറഞ്ഞുതരാം. ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ ആ കുട്ടിയുടെ കണ്ണാണ് ഗൈസ്. അപ്പം കണ്ണ് നല്ല സുന്ദരമായിട്ട് എഴുതി പോകും എല്ലാ ദിവസവും. ചേഞ്ച് നിങ്ങൾ കണ്ടോ? അല്ലേ അരുൺ ഗോപിൻ, വെഡി യൂസ് ഏ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ എൻ്റെ ലിക്വിഡ് ബ്ലഷ് അപ്ലൈ ചെയ്യാൻ പോവാണ്. രണ്ട് ടെങ് ടെങ്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. വേണമെങ്കിൽ കണ്ണിൻ്റെ മുകളിൽ കുറച്ചൊരു പിങ്കിഷ് പിങ്കിഷ് ഇരുന്നോട്ടെ. ഓക്കെ, ഒരു ബ്രഷ് വെച്ചിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇത് കുറച്ച് ഗ്ലോയി എഫക്റ്റ് കൂടെ ഉള്ള ഒരു ലിക്വിഡ് ബ്ലഷിനെല്ലാം കാണും ഇച്ചിരി ഗ്ലോ. ബ്ലഷ് ഇട്ടപ്പോൾ തന്നെ ഫേസിൽ ആ ഭയങ്കര ഒരു ഫ്രഷ്നെസ് വന്നു കണ്ടോ. ഇനി വേണമെങ്കിൽ കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഹായ്. ഇപ്പോഴാണ് ഈ ബ്ലഷ് ഇടുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് സുന്ദരി ആയിരുന്നു. അതുവരെ ഞാനിങ്ങനെ വിചാരിക്കും വാവ്. ഇനി അഡീഷണൽ ആയിട്ട് വേണമെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്ന് കോൺടോർ ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ബിക്കോസ് നമ്മുടെ ഫേസ് നല്ല ഡിഫൈൻഡ് ആയിട്ട് കിടക്കും, പ്രത്യേകിച്ച് നമ്മളുടെ നോസ്. അപ്പം നല്ല നീണ്ട നല്ല ഡിഫൈൻഡ് ആയിട്ടുള്ള നോസ് കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. അപ്പം ലൈറ്റായിട്ടുള്ള ഒരു കോൺടോർ ചെയ്യുന്നത് നന്നായിരിക്കും. പൗഡർ കോൺടോർസ് ഉണ്ടല്ലോ ഇപ്പോൾ. പിന്നെ നമ്മുടെ ചീക്ക്, ഡബിൾ ചിൻ, ഈ ഏരിയ ഒക്കെ പ്രത്യേകിച്ച് ഈ ഒരു ജോ ലൈനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പായിട്ട് കിടക്കും ഇവിടെ ഇങ്ങനെ. ഓക്കെ, പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ മേക്കപ്പിലെ ഒരു ചെറിയൊരു പൊടിക്കൈകൾ എന്നൊക്കെ പറയുന്നത്. ഇവിടെയൊക്കെ ഒന്ന് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പം ഒരു നല്ലൊരു ബ്രോൺസർ അല്ലെങ്കിൽ ഒരു കോൺടോർ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇതൊക്കെ ചെയ്തിട്ട് ഒന്ന് കൊടുത്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ലോണം ഫേസിൽ ഓയിലിനെസ് ഉള്ളവർക്ക് പൗഡർ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പൗഡർ എടുക്കുക. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് കണ്ണിൻ്റെ അണ്ടർ ഐ ഭാഗത്ത് ഒന്ന് കൊടുക്കുക. ചെയ്തിട്ട് ജസ്റ്റ് ഒരു സ്വൈപ്പ് കേട്ടോ, അങ്ങനെ ഒന്ന് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഒരു ഏരിയയിൽ താഴെ. പിന്നെ ഞാൻ പേഴ്സണലി പറയുക, ഈ രണ്ട് ചീക്ക് ബോൺസിലും ഇച്ചിരി ഗ്ലോ ഇരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. എനിക്കത് ഇഷ്ടമാണ്, ആ ഒരു എന്താണ് നമ്മളുടെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ലുക്ക്, ആ ഗ്ലോയി ആയിട്ടുള്ള ലുക്ക് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇത് ഈ ഒരു ഏരിയ പൗഡർ വെച്ചിട്ട് ഒരിക്കലും കവർ ചെയ്യില്ല. എനിക്ക് ആ മാറ്റ് ലുക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്, എനിക്കിഷ്ടമായി കാണാൻ. സിമ്പിൾ, വളരെ ക്വിക്ക് ആൻഡ് ഈസി ആയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണിത്. ഇനി ഒരു പൊട്ട് കൂടി വെക്കാം. കുർത്തി ബ്ലാക്ക് ആണ്, സോ ഞാനൊരു ബ്ലാക്ക് പൊട്ട് വെക്കുന്നുണ്ട്. ഹൈ. ഇനി എന്താ ചെയ്യുക? ഇനി ഞാൻ ഇയർ റിംഗ് ഇടാം. ഓക്കെ ആണോ? സോ മൈ ഡിയേഴ്സ്, ഐ എം റെഡി. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എനിക്ക് പെട്ടെന്ന് പുറത്ത് പോകാനൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ റെഡി ആയിട്ടാണ് പോവാറ്. അപ്പോൾ നിങ്ങൾക്ക് സ്കൂളിലും കോളേജിലും വർക്കിനൊക്കെ പോകുമ്പോൾ ഈ ഒരു ലുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ മൈ ഡിയേഴ്സ്, അപ്പോൾ മേക്കപ്പ് സ്റ്റെപ്സൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ സ്കിൻ പ്രപ്പ് ചെയ്യും, ബി ബി ക്രീം ഇടും, കണ്ണെഴുതുക, ഐബ്രോസ് ചെയ്യുക, ലിപ് ബാം ഇടുക, ലിപ്സ്റ്റിക് ഇടുക, പിന്നെ ബ്ലഷ് ഇടുക. അതാണ് നമ്മുടെ മേക്കപ്പ് ലുക്ക്. ഓക്കെ, വെരി സിമ്പിൾ ആൻഡ് ഈസി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് എന്നോട് പറയണം, എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരണം എൻ്റെ ഈ ഒരു മേക്കപ്പ് സ്റ്റെപ്സൊക്കെ ഫോളോ ചെയ്തിട്ടുള്ള ലുക്കാണിത് എന്നുള്ളത്. ബൈ ദ ബൈ, ഇതൊരു ചിക്കൻ കാരി കുർത്തിയാണ്. ഇത് ഞാൻ ലുലു മോളിൽ ഇതിനൊരു സ്റ്റോൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോയിട്ട് നോക്കിയപ്പോൾ അതുണ്ടായിരുന്നില്ല, അവിടെ നിന്ന് മേടിച്ചാണ്. ടൂ കംഫർട്ടബിൾ ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. യെസ് ഡിയേഴ്സ്, അപ്പം താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഹോസ്പിറ്റലൊക്കെ ആയിട്ട് എന്നോട് ചോദിച്ചു വേദന മാറിയോ, സുഖമുണ്ടോയെന്നൊക്കെ. അപ്പം റിക്കവറിങ് ആണ്, വേദനയൊക്കെ കുറഞ്ഞു വരുന്നു, നല്ലോണം റെസ്റ്റ് എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻ്റ് ഡീറ്റെയിൽസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ലവ് യു, ബൈ ബൈ.